ഹലോ സെൽ സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് അസ്യൂസ് സെൻഫോൺ 2ൻ്റെ വോളിയം കീയെ ഓൺ ഓഫ് സ്വിച്ച് എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. അതിൻ്റെ ജമ്പർ ബേസ് അത് എങ്ങോട്ടൊക്കെയാണ് കയറുന്നത് അതിനെപ്പറ്റിയാണ് പറയുന്നത്. അസ്യൂസിൻ്റെ മോഡൽ നമ്പർ Z00AD ഈ മോഡലിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്കിപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ ഓൺ ഓഫ് സ്വിച്ചിന് 4 ലെഗുകളാണുള്ളത്. അതിൽ മുകളിലിരിക്കുന്ന 2 ഒരു ലൈനും താഴെ 4 ലെഗുകളുണ്ടെങ്കിലും 2 ലൈനുകളേ ഉള്ളൂ. മുകളിലിരിക്കുന്ന 2 ഒരു ലൈന്, താഴെ ഇരിക്കുന്ന 2 ഒരു ലൈന്. അപ്പോൾ 2 ലൈനുകൾ ഏതൊക്കെയാണെന്ന് പറയാം. മുകളിലിരിക്കുന്ന 2 ഈ നെഗറ്റീവ് കണക്ഷനാണ്. അപ്പോൾ അത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെയുള്ള നെഗറ്റീവിലേക്ക് ജമ്പർ ചെയ്ത് കൊടുക്കുക. അതാണ് പ്രിൻ്റ് ബ്രേക്കെങ്കിൽ ഇങ്ങോട്ട് ജമ്പർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുകളിലുള്ള 2 കോമൺ ആണ്. ഇനി അടിയിലുള്ള 2 അതും ഒരു കണക്ഷനാണ്. ആ കണക്ഷൻ പോകുന്നത് ഇങ്ങോട്ടാണ്. ഇതുണ്ട്, ഈ സ്പെയറിൻ്റെ തൊട്ട് താഴെ ഒരു ഡോട്ടുണ്ട്. ആ ഡോട്ടിലേക്കാണ് ആ കണക്ഷൻ കയറുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ പ്രിൻ്റ് പോയിട്ടുണ്ടെന്നരിയിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് ജമ്പർ അടിച്ച് കൊടുക്കാവുന്നതാണ്. ഓൺ ഓഫ് സ്വിച്ച് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രിൻ്റ് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാലും ഗമ്മൊക്കെ ഇട്ട് ഫിക്സ് ചെയ്യണം. ശരിക്ക് ഫിക്സ് ചെയ്തില്ലെങ്കിൽ ഇത് മുകളിൽ നിന്ന് പ്രസ് ചെയ്യുന്ന സ്വിച്ച് ആയതുകൊണ്ട് തന്നെ 1-2 തവണ പ്രസ് ചെയ്യുമ്പോൾ ഇത് താഴേക്ക് ഇരുന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ലപോലെ ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ഓൺ ഓഫ് സ്വിച്ചിൻ്റെ കണക്ഷൻ. അപ്പോൾ ഈ പോയിൻ്റ് നിന്ന് നിങ്ങൾ ഇങ്ങനെ എർത്തിലേക്ക് ഒരു മുട്ടിച്ച് കഴിഞ്ഞാൽ ഫോൺ ഓൺ ആകുന്നതാണ്. അത് സ്വിച്ചിങ്ങിൽ വരുന്നെന്നുള്ളേ ഉള്ളൂ. ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത് വോളിയം കണക്ഷനാണ്. വോളിയത്തിൻ്റെ കീ ഈ ബാക്ക് ബോഡിയിലാണ്. ഇതാണ് വോളിയത്തിൻ്റെ കീ. അപ്പോൾ ഇതിന് 3 കണക്ഷനാണുള്ളത്. ഇതുണ്ട്, ഈ 3 പോളയിൽ ഇത് മുട്ടും. ഈ 3 കണക്ഷനാണുള്ളത്. ഈ 3 കണക്ഷനിൽ ഇത് ബോർഡിലേക്ക് കയറുന്നത് ഇങ്ങോട്ടാണ്. അപ്പോൾ ഇങ്ങോട്ട് കയറുന്ന ഈ കണക്ഷൻ 3 കണക്ഷനിൽ ഈ നടുക്കത്തേത് മൈനസാണ്. അത് പ്രിൻ്റ് പോയിട്ടുണ്ടെങ്കിൽ അത് നെഗറ്റീവിലേക്ക് എർത്ത് ചെയ്താൽ മതിയാവും. ഇവിടെയാണ് പ്രിൻ്റ് പോയേക്കുന്നതെങ്കിൽ നടുക്കത്തെ കണക്ഷൻ നെഗറ്റീവാണ്. ബാക്കി 2 പോയിൻറ്റുകളാണുള്ളത്. ആ ബാക്കി 2 പോയിൻറ്റുകൾ ഇവിടെ ഈ ഇപ്പുറത്തെ സൈഡിൽ 2 ഡോട്ടുകളുണ്ട്. ആ ഡോട്ടുകളിലേക്കാണ് വന്നു ചേരുന്നത്. അപ്പോൾ അങ്ങനെ പ്രിൻ്റ് എല്ലാം ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ഒന്ന് ജമ്പർ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ചോദിക്കുക. മൊബൈൽ സംബന്ധമായ വീഡിയോകളെല്ലാം ഈ ചാനലിലൂടെ ഇടുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഒരു പുത്തൻ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.